ഹലോടാ ഞാൻ വിളിക്കാം. ആ ഓക്കെ എന്നാ. നിന്നോടൊരു 100 വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ മൊബൈൽ വിളിച്ച് വണ്ടി ഓടിക്കരുത്. നിന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടാ. ഇയാളീ പറഞ്ഞ പോലെയാണല്ലോ. ആ നല്ല കോമഡി ഉണ്ട്. ഓഗസ്റ്റ് സാന്ത്വനാടോ, അല്ലാതെ പ്രകൃതിനല്ല. ഒന്ന് പോയടക്ക. നീട്ട് മരം ഇട്ട് നടൂല, നടുന്നവരിട്ട് സംഭവിക്കൂല. അതിനിതൊരു മരാണാ. നിക്കണ പ്ലാവ് വേണ്ട, അതിന്റെ അപ്പുറത്ത് ആ മാവ് വേണ്ട, ആ തേക്ക് വേണ്ട. ഇതൊക്കെ നമ്മുടെ കാരണവന്മാര് നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ സാധനങ്ങളാണ്. ഇതൊക്കെ അനുഭവിക്കുന്നത് ഇപ്പൊ നമ്മളല്ലേ. നമ്മുടെ പിള്ളേർക്കും നമ്മളായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. പിന്നെ വേറൊരു കാര്യം പറ്റേ, ഈ ഭൂമിനെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഭൂമി നമ്മളെ സ്നേഹിക്കും. അതല്ലെങ്കിൽ ഇതേപോലെ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ചുഴലിക്കാറ്റും അങ്ങനെ ആകെ കിടന്ന് കണ്ടില്ല, ആകെ കലാപമായിട്ട് കിടന്ന് നടക്കുന്നത്. പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല അല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അതെ, കാരണം ഇന്ത്യ അല്ലേ, ഞാൻ പള്ളിയിൽ പോവാ. നല്ല കാരണം ഒരു അഞ്ചുകിട്ട ഒരു തേക്കുന്നേക്ക് എന്ത് വലിയുണ്ട്. നീ എന്തൊക്കെ വാക്കൊണ്ട് ഇത്ര വേഗം നന്നായാ? അതല്ല കാരണതേ, നമുക്കേ തേക്കുന്ന ഇപ്പൊക്കെ വെച്ച് വിട്ടാലേ 20 വർഷം പോയി വെട്ടി വിൽക്കാലോ. നീയേ ഒരു കാലത്തും നേരെയാവില്ല കേട്ടാ. ഒന്നു